എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുളപ്പിച്ച ചെറുപയർ കൊണ്ടൊരു തോരനാണ്. അതിന് ഒരു ഗ്ലാസ് ചെറുപയർ എടുത്ത് ഒരു ബൗളിലിടുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കുക. 8 മണിക്കൂർ കുതിർന്നതിന് ശേഷം ചെറുപയർ വൃത്തിയുള്ള ഒരു കോട്ടൺ ടവൽ നനച്ച് ഒരു ബൗളിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വാരിയിടുക. ചെറുപയർ വളരെ പോഷകസമൃദ്ധമായ ഒരു ധാന്യമാണ്. ധാരാളം കാൽസ്യം അടങ്ങിയ ഈ ധാന്യം മുളപ്പിച്ചാൽ അതിൻ്റെ ഇരട്ടി പോഷകമൂല്യം ലഭിക്കുന്നതാണ്. നനഞ്ഞ കോട്ടൺ ടവൽ ഇതുപോലെ മടക്കി ബൗളിലേക്ക് ചേർത്ത് വയ്ക്കുക. അതിനുശേഷം മറ്റൊരു പാത്രം കൊണ്ട് മൂടി വയ്ക്കുക. 12 മണിക്കൂർ ഇതുപോലെ ഇരിക്കട്ടെ. രാവിലെ ചെറുപയർ വെള്ളത്തിലിട്ടതിന് ശേഷം വൈകിട്ട് നമുക്ക് വാരി വയ്ക്കാവുന്നതാണ്. പിറ്റേന്ന് രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ നല്ലപോലെ മുളച്ചിരിക്കുന്നതായിട്ട് കാണാം. ചെറുപയർ നല്ലപോലെ മുളച്ചിട്ടുണ്ട്. മുളച്ച ചെറുപയർ മറ്റൊരു ബൗളിലേക്ക് മാറ്റുക. ഒരു തവണ വാഷ് ചെയ്തതിന് ശേഷം വേവിക്കുന്നതിന് കുക്കറിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ചെറുപയറെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1/4 ഗ്ലാസ് വെള്ളമെടുത്ത് ഒഴിക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. കൂടുതൽ വെന്താൽ ചെറുപയർ കുഴഞ്ഞു പോകുന്നതാണ്. ആവി പൂർണ്ണമായി പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുക. ചെറുപയർ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായാൽ 1 ടീസ്പൂൺ കടുക് പൊട്ടിയതിന് ശേഷം 3 പച്ചമുളക് ചേർക്കുക. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പില ചേർക്കുക. തീ കുറച്ച് സിമ്മിലിടുക. കരിഞ്ഞു പോകാതെ നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. നമ്മൾ ഉള്ളിയോ സവാളയോ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകാതെ ഇളക്കിയതിന് ശേഷം അര ഗ്ലാസ് നാളികേരം ചിരകിയത് ചേർത്ത് ഇളക്കുക. നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം വേവിച്ച് വെച്ച ചെറുപയർ മുളപ്പിച്ചത് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്വാദിഷ്ടമായ ചെറുപയർ തോരൻ തയ്യാറാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്നതാണ്. അതുപോലെ പോഷകസമൃദ്ധം ആണ്. ധാരാളം കാൽസ്യം അടങ്ങിയതാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. നന്ദി.